सप्तति आरोमिल मूत पेंगल नी वेण वधुविന്റെ കയ്യിൽ ആദ്യം മൈലാഞ്ചി അണിയിക്കാൻ ചേച്ചി ആ പൊട്ടിങ്ങിതാ ചേച്ചി ഇപ്പോ നീ ഇത്രയ്ക്ക് പോരെ ഷോ ചേച്ചി ഈ മുടി ഒന്ന് ശരിയാക്കിക്കേ മതി മതി വേഗം ഇറങ്ങാൻ നോക്ക് അയ്യോ ചേച്ചി ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല ഓ ഇപ്പൾട്ടൊരു ഒരു മൂത്ത പെങ്ങള് വന്നിരിക്കുന്നു കണ്ണെഴുതി പൊട്ടുന്നോട്ട് നീയൊക്കെ എങ്ങോട്ടാ പോകുന്നെന്ന് ഞാനൊന്ന് കാണട്ടെ നിന്റെയൊക്കെ മൈലാഞ്ചി കല്യാണം ഇവിടെ ഈ മുറിയിൽ മതി വന്നോടനെ അവളെ അന്വേഷിക്കുന്നു കണ്ടു പ്ലീസ് ദാറ്റ്സ് നൺ ഓഫ് യുവർ ബിസിനസ് യെസ് ഇറ്റ്സ് ടു മൈ ബിസിനസ് ബിക്കോസ് ഐ ലവ് യു ഒരു സമ്മതം ഈ ചുണ്ടിൽ നിന്ന് വെറുതെ ഒരു യെസ് അത് മാത്രം മതി എനിക്ക് ആ നിമിഷം എന്റെ അച്ഛൻ നമ്മുടെ വിവാഹം നടത്തി തരും തന്റെ തമാശ കുറച്ച് കൂടുന്നുണ്ട് തമാശയോ ഇതോ ഇത് തമാശയല്ല റിയാലിറ്റി തമാശയെല്ലാം നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് അതെ പ്ലീസ് ദയവിട്ട് എന്നെ ഒന്ന് വെറുതെ വിടണം ഞാനൊന്ന് ജീവിച്ചോട്ടെ പക്ഷേ അതെന്റെ കൂടെ മാത്രം തന്നോടുള്ള കൊതി കൊണ്ടൊന്നുമല്ല ആ വിശ്വസുന്ദരിമാരോടുള്ള വിരോധം കൊണ്ട് അവരെ തകർക്കാൻ ഞാൻ ഏത് ഡേഞ്ചറസ് ടാസ്ക് ഏറ്റെടുക്കും ഞാൻ ഇത്രയും നേരം കേട്ടു നിന്നത് മനപ്പൂർവാടി നീ എവിടെ വരെ കത്തി കേറൂന്നറിയാൻ ഇതൊരു തുടക്കം മാത്രമല്ലടി ഇനി നടക്കാൻ പോകുന്ന രണ്ടുപേര് തമ്മിലുള്ള യുദ്ധത്തിന്റെ ആരംഭം അതെ ആ യുദ്ധത്തിനൊടുവിൽ ഒരാൾ തോറ്റു വീഴും നീ സ്വപ്നം നടക്കാത്ത സ്വപ്നവും നെഞ്ചിലേറ്റി നീ പറന്നു നടന്നോ നിനക്കതേ പറഞ്ഞിട്ടുള്ളൂ അത് മാത്രം കാണാം കാണേണ്ടി വരും അതുവരെ കാത്തിരുന്നോ റെഡി നീയും നിന്റെ വീട്ടുകാരും കൂടി ആ മാല എന്ത് ചെയ്തു വിറ്റോ അതോ പണയം വെച്ചോ ഇനി അതല്ല അമ്മയും മക്കളും കൂടി അതിവിടുന്ന് കടത്തിക്കൊണ്ട് പോയോ ഇതുകൂടാതെ വേറെ എന്തൊക്കെ നിങ്ങൾ ഇവിടുന്ന് മോഷ്ടിച്ചു അനാവശ്യം പറയരുത് നിങ്ങൾക്ക് കാണിക്കല്ലേ ആ മാല എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാ ഞാനത് ഒത്തിരി മോഹിച്ചു വാങ്ങിയതാ എനിക്കത് തിരികെ കിട്ടണം തരാം എങ്ങനെ നീയും നിന്റെ ബോട്ടുകാരൻ തന്തയും തള്ളയും കൂടെപ്പെറുപ്പുകളും ചേർന്ന് ഒരായുഷ്കാലം പണിയെടുത്താലും അതിന്റെ വില സമ്പാദിക്കാൻ പറ്റുവാടി അവന്തികെ ഒച്ചെടുക്കതടി നോറ്റിച്ചു കളയും ഞാൻ കള്ളിന്നുള്ള പേര് വീണ പിന്നെ കല്യാണം പോലും നടക്കില്ല മൂത്ത് നരച്ച് മൂക്കില് പല്ല് മുളച്ച് ഒടുവില് വല്ല പൊട്ടക്കിണറ്റിലും ചാടി ചാവേണ്ടി വരും നീ മാത്രമല്ല നിന്റെ കൂടെ പെറുപ്പുകളും ആ മൂന്ന് വിശ്വസുന്ദരിമാരും എന്തിനടി ചിരിക്കുന്നേ നീ ഇത്ര വലിയ പൊട്ടിയാന്ന് ഞാൻ വിചാരിച്ചില്ല. എടി, ഞാൻ ഈ വിഷ്വൽസ് മുഴുവൻ എന്റെ കൂട്ടുകാരിയുടെ ഫോണിലേക്ക് വാട്സ്ആപ്പ് ചെയ്ത് കഴിഞ്ഞു. ഒരു വാക്ക് ഞാൻ അവളെ വിളിച്ചു പറഞ്ഞ അവൾ ആ മനോഹരമായ മോഷണ വീഡിയോ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഷെയർ ചെയ്യും. അതോടെ തീർന്നു നിന്റെ ജീവിതം. പിന്നെ നീ കള്ളിയാ. മാലമോഷണം നടത്തി മറ്റുള്ളവരുടെ മേൽ കുറ്റം ആരോപിച്ച പേരും കള്ളി. വിളിച്ചു പറയട്ടെ ആ വീഡിയോ ഷെയർ ചെയ്യാൻ, അത് വൈറലാക്കാൻ. സംയുക്ത, എന്താടി? പ്ലീസ് നീ എന്നെ അപമാനിക്കരുത്. എന്റെ ചേട്ടന്റെ ഭാര്യ വീട്ടുകാരൊക്കെ അറിഞ്ഞാ? പ്ലീസ് സംയുക്ത. ഓ, അപ്പൊ അപേക്ഷയുടെ ഭാഷയൊക്കെ നിനക്കറിയാല്ലേ? ശരി, ഞാൻ ആരോടും പറയില്ല. പക്ഷെ എനിക്കും ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. എന്താ? നീ എന്റെ കാല് പിടിക്കണം, മാപ്പ് പറയണം. നടക്കില്ല. നന്നായി ആലോചിച്ചിട്ടാണോ നീ പറയുന്നത്? അതെ. എടി, ഇതാരും കാണാൻ പോകുന്നില്ല. ഞാനും നീയും മാത്രം. അടിമയും ഉടമയും മാത്രം. എന്റെ എന്റെ ഒരു സുഖത്തിന്, മനസമാധാനത്തിന് എന്നും ഓർക്കാൻ, ഓമനിക്കാൻ നീ എന്റെ കാല് പിടിക്കുന്ന ആ മനോഹര ദൃശ്യം. നീ എന്നോട് പറഞ്ഞ വാക്കുകൾ ഏതൊക്കെ? തിരികെ എനിക്ക് നിന്നോട് പറയാൻ ഉടനെ ദൈവം തന്നെ അവസരം തന്നു. വേഗം സമയം പോകുന്നു. ഹാ, ഞാൻ വിളിക്കട്ടെ എന്റെ ഫ്രണ്ടിനെ. വേണ്ട, കാലൊന്നും പിടിക്കണ്ട. നിന്നെ പോലെ അത്രയ്ക്ക് തരം താഴ്ന്നവളല്ല ഞാൻ. പിന്നെ എന്റെ കാല് പിടിക്കാനുള്ള യോഗ്യതയും നിനക്കില്ല. പുറത്തു വന്ന എല്ലാവരോടും പറയണം കള്ളി നീയാണെന്ന്. പ്ലീസ്, അതിലും ഭേദം മരിക്കുന്നതല്ലേ? വേണ്ട, നീ കള്ളിയാണെന്ന് പറയണ്ട. ഞാനും എന്റെ വീട്ടുകാരും കള്ളം ചെയ്തിട്ടില്ലെന്ന് പറയാലോ? പറയണം, പറഞ്ഞേ പറ്റൂ. മാല മോഷ്ടിച്ചത് ഇവരല്ല. എനിക്കൊരു കൺഫ്യൂഷൻ.